ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും അക്വ ഗപ്പി ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ ബെറ്റാസിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുകൾ ഷെയർ ചെയ്യുമെന്ന്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ ഒരു നല്ലൊരു പേരിനെ സെലക്ട് ചെയ്യുന്നതും പിന്നെ ആ പേരിനെ എങ്ങനെ നമുക്ക് കണ്ടീഷൻ ചെയ്യാമെന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഈ ബെറ്റ ബ്രീഡിംഗ് പാർട്ട് 1 സീരീസിൽ നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരുണ്ട്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതിൽ ഓൾ എന്ന് പറയുന്ന ഫീച്ചർ ഒന്ന് ഓണാക്കി വയ്ക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ ബ്രീഡിങ്ങിന് മുമ്പായിട്ട് നമുക്ക് എങ്ങനെ ഒരു നല്ലൊരു പേരിനെ സെലക്ട് ചെയ്യാമെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ എങ്ങനെ ഒരു ഫീമെയിലിനെ സെലക്ട് ചെയ്യാമെന്നുള്ളത് നോക്കാം. അപ്പോൾ മെയിലിനെ സംബന്ധിച്ച് ഫീമെയിൽസ് എപ്പോഴും സൈസ് കുറവായിരിക്കണം. ഇല്ലെങ്കിൽ ഫീമെയിൽസ് മെയിൽസിനെ കൊല്ലാനുള്ള ചാൻസ് ഉണ്ട്. പ്രോപ്പറായിട്ടുള്ള ബ്രീഡിങ് നടക്കുകയില്ല. അപ്പോൾ ഫീമെയിൽസ് എപ്പോഴും സൈസ് കുറവായിരിക്കണം. എങ്ങനെ ഫീമെയിലിനെ ഐഡൻറ്റിഫൈ ചെയ്യാമെന്നുള്ളത് നോക്കാം. മെയിൽസിനെ സംബന്ധിച്ച് ഫീമെയിൽസിന് വാലെല്ലാം കുറവായിരിക്കും. പിന്നെ അവരുടെ വയറെന്ന് പറയുന്നത് കുറച്ച് ബൾജ്ഡ് ആയിരിക്കും. പിന്നെ അവർ വയറിൻ്റെ നടുഭാഗത്തായിട്ട് ഒരു എഗ്ഗ് സ്പോട്ടുണ്ട്. എഗ്ഗ് സ്പോട്ട് എന്ന് പറയുമ്പോൾ അവർ എഗ്ഗ് പുറത്തേക്ക് തള്ളിയിരിക്കുന്നതല്ല, അവർ റീപ്രൊഡക്റ്റീവ് ഓർഗനാണത്. അത് വഴിയാണ് അവർ എഗ്ഗ് ചെയ്യുന്നത്. പിന്നെ മെയിലിനെ സംബന്ധിച്ചാണെങ്കിൽ ഫീമെയിൽസിനെയും കാലം മെയിൽസിന് എപ്പോഴും വാലെല്ലാം കൂടുതലായിരിക്കും. പിന്നെ അവർക്ക് ഡോർസലെല്ലാം ഉണ്ട്. പിന്നെ മെയിലിനെ സെലക്ട് ചെയ്യുമ്പോൾ ഒരിക്കലും മെയിൽസിന് ഓവർ ടെയിലുള്ള മെയിൽസിനെ ചൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഓവർ ടെയിൽ ഉണ്ടെങ്കിൽ അവർക്ക് പ്രോപ്പറായിട്ടുള്ള ബ്രീഡിങ് നടക്കുകയില്ല. ഫീമെയിൽസ് മെയിലിൻ്റെ വാലിനെ ഫുള്ളുമായിട്ട് കുത്തി നശിപ്പിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഒരു നല്ലൊരു പേരിനെ സെലക്ട് ചെയ്യേണ്ട രീതികൾ. ഇനി നമുക്ക് എങ്ങനെ ഈ പേരിനെ കണ്ടീഷൻ ചെയ്യാന്നുള്ളത് നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന രീതിയിലാണ് നമ്മളെ ബെറ്റ പേരിനെ കണ്ടീഷൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നി, എന്തിനാണ് നമ്മളൊരു തെർമോകോൾ ഈ 2 പേരിൻ്റെ നടുക്കായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് കാരണമെന്ന് പറയുന്നത് നമ്മൾ ബ്രീഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ 2 പേരും പരസ്പരം തമ്മിൽ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വയ്ക്കുന്നത്. അപ്പോൾ ഇത് ഒരു പേര് നമ്മൾ ഒരു ബേസിലും മറ്റൊരു പേരിനെ വേറൊരു ബേസിലായിട്ടാണ് നമ്മൾ ഇറക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പേര് തമ്മിൽ പരസ്പരം കണ്ട് ഇണങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ്സിൽ 2 ഇതിലായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ബ്രീഡിങ് സമയത്ത് അധികം ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഫൈറ്റ് ഒഴിവാക്കി കിട്ടുന്നതാണ്. ഏകദേശം ഒരാഴ്ചത്തോളം നമ്മളെ ബെറ്റ പേരിനെ കണ്ടീഷൻ ചെയ്യും. നമ്മൾ 3 നേരം RTMയാണ് ഇവർക്ക് കണ്ടീഷനിങ് പീരീഡിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ മെയിൽസ് നല്ല ആക്റ്റീവ് ആവുകയും ഫീമെയിൽസിൻ്റെ എഗ്ഗൊക്കെ നല്ല കൗണ്ട് കൂടുകയും ചെയ്യും. RTM കൂടാതെ കൂത്താടി കൊടുക്കാം, പിന്നെ മൊയിനയും കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ മൊയിനെയൊന്നും കൾച്ചർ ചെയ്യാത്തതുകൊണ്ടാണ് നമ്മൾ RTM കൊടുക്കുന്നത്. അപ്പോൾ RTM ഏത് ലൈവ് ഫുഡായാലും കൊടുക്കാവുന്നതാണ്. ഡ്രൈ ഫുഡ് ഒഴിവാക്കുക. കണ്ടീഷൻ ചെയ്തിട്ടിരിക്കുന്ന പേരിന് നമ്മൾ 3 ദിവസം ഇടവിട്ട് കറക്റ്റ് വാട്ടർ ചേഞ്ച് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമ്മളെ പേഴ്സ് നല്ല ആക്റ്റീവ് ആവത്തുള്ളൂ. എങ്കിലേ അവർ പ്രോപ്പറായിട്ട് എഗ്ഗും ചെയ്യത്തുള്ളൂ. ഇതാണ് നമ്മൾ ആദ്യത്തെ കണ്ടീഷൻ മെത്തേഡ്. ഇനി രണ്ടാമത്തെ കണ്ടീഷൻ മെത്തേഡ് നമുക്കൊന്ന് കാണാം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്ത ബ്രീഡിംഗ് ടാങ്കാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ഏകദേശം ഒരാഴ്ചത്തോളം നമ്മൾ വെള്ളം പിടിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ നല്ല ഉണങ്ങിയ വാഴയിലയാണ് ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും നമ്മൾ വാഴയില സൈഡിലായിട്ട് കിടക്കുന്നത്. നിങ്ങൾക്ക് ബദാം ലീഫ് ഉപയോഗിക്കുന്നതാണ്. നമുക്ക് ബദാം ലീഫ് കിട്ടിയില്ല, അതുകൊണ്ടാണ് നമ്മൾ ഉണങ്ങിയ വാഴയില ഉപയോഗിക്കുന്നത്. ബദാം ലീഫിൻ്റെ എക്സ്ട്രാക്റ്റ് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ വാഴയില മാത്രമാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് നുള്ള് കല്ലുപ്പാണ്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്, കറിക്കൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എല്ലാ സൈഡിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രത്തോളം കല്ലുപ്പ് മതിയാവും നമുക്ക് ബെറ്റ ബ്രീഡിംഗ് ടാങ്കിൽ. അപ്പോൾ നമുക്കിനി നമ്മളെ ഫീമെയിലിനൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഫീമെയിലിന് ഈ ബാരലിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്ക് ഫീമെയിലിനെ ഇറക്കി വെച്ച് കൊടുക്കാം.
കണ്ടീഷന് വേണ്ടിയിട്ട് ഫീമെയിലിനെ നമ്മൾ ബാരലിൻ്റെ നടുക്കായിട്ട് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ മെയിലിനെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പം മെയിൽ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന കറക്റ്റ് പെയർ തന്നെയാണ്. നമ്മൾ ഫുൾ റെഡ് OHM ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഈ മെയിലിനെ പുറത്തേക്ക് ഒന്ന് വിട്ടു കൊടുക്കാം. അപ്പോൾ നമ്മൾ മെയിൽ ഫൈറ്ററിനെ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ബാരലിൽ കുറച്ച് ഹൈറ്റ് കുറവായതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും നെറ്റോ മറ്റും എല്ലാം വെച്ച് മൂടണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഫൈറ്റർ ചാടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വെച്ചൊന്ന് മൂടി കൊടുക്കണം. ഇപ്പോൾ നമ്മളെ മെയിലിനെയും ഫീമെയിലിനെ നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. ഫീമെയിലിനെ നമ്മൾ ഗ്ലാസ്സിലും മെയിലിനെ നമ്മൾ പുറത്തുമായിട്ടാണ് ഇറക്കി വിട്ടിട്ടുള്ളത്. ഇതേപോലെ നമ്മൾ ഒരാഴ്ച നമ്മൾ ഇതേപോലെ ചെയ്യണം. എങ്കിൽ മാത്രമേ ഇവർ പരസ്പരം കണ്ട് പരിചയപ്പെടുകയും ഇവർക്ക് ഫീമെയിൽസിന് നല്ല രീതിയിൽ എഗ്ഗും ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ അടുത്ത രണ്ടാമത്തെ കണ്ടീഷനിങ് മെത്തേഡ്. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരാഴ്ച ടൈം പീരീഡിൽ നമുക്ക് ഈ മെയിലിനെ ബബിൾ നെസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലത്തെ തെർമോകോളിൻ്റെ പീസാണ് ഉപയോഗിക്കുന്നത്. ചിലവർ കവറിൻ്റെ പീസുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ പുറത്ത് വെച്ചാണ് ബ്രീഡിങ് ചെയ്യുന്നതാണെങ്കിൽ ഈ കവറൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ കാറ്റടിച്ച് പെട്ടെന്ന് അതിൻ്റെ ബബിൾ നെസ്റ്റ് എല്ലാം നശിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ തെർമോകോൾ ആകുമ്പോൾ ഒരു സൈഡിലായിട്ട് പൊങ്ങിക്കിടന്നോളും. അധികം കുഴപ്പമൊന്നും വരാതെ ബബിൾ നെസ്റ്റൊക്കെ സേഫ് ആയിരിക്കും. അപ്പോൾ ഇതാണ് ഒരു നല്ലൊരു മാർഗം എന്ന് പറയുന്നത്. അപ്പോൾ മെയിൽ ഫിഷ് ഇതിൻ്റെ അടിയിലായിരിക്കും ബബിൾ നെസ്റ്റ് എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ പേരിന് നമുക്ക് ആർട്ടീമിയ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ആർട്ടീമിയാണ് കൊടുക്കുന്നത്. നല്ല രീതിക്ക് തന്നെ നമുക്ക് ഫീഡ് ചെയ്യാം. അപ്പോൾ ഈ പേര് ഇപ്പോൾ ആർട്ടീമിയ കഴിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം ലൈഫ് ഫീഡ് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഫീമെയിലിനെ ഒന്ന് തുറന്നു വിടാം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ ബ്രീഡിംഗ് ടാങ്കിൽ നമ്മളെ നടുവിരലിൻ്റെ അത്രയും ഹൈറ്റിലാണ് നമ്മൾ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും വെള്ളം മതിയാവും നമ്മളെ ഈ പേഴ്സിന്. എങ്കിൽ മാത്രമേ ഇവർക്ക് എഗ്ഗ് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് എഗ്ഗൊക്കെ താഴെ വീഴുന്ന എഗ്ഗ് എല്ലാം കളക്ട് ചെയ്ത് പെട്ടെന്ന് നമ്മളെ ബബിൾ നെസ്റ്റിൽ കൊണ്ടുവയ്ക്കാൻ സാധിക്കത്തുള്ളൂ. ഇതില്ലെങ്കിൽ ഓവറായിട്ട് വെള്ളമുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാവും എഗ്ഗൊക്കെ കളക്ട് ചെയ്യാൻ. ചിലപ്പോൾ മെയിൽസ് എഗ്ഗൊന്നും ഈ ബബിൾ നെസ്റ്റിൽ നിന്ന് പൊഴിഞ്ഞു വീഴുന്ന എഗ്സ് ഒന്നും കളക്ട് ചെയ്യത്തില്ല അധികം വെള്ളമുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയ്ക്ക് വെള്ളം കുറച്ചിട്ടിരിക്കുന്നത്. അത്രയും മതിയാവുള്ളൂ ഇവർക്ക് വെള്ളത്തിൻ്റെ ആവശ്യം. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായാൽ ഒന്ന് കൂട്ടുകാരായിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മളെ ബെറ്റ ബ്രീഡിംഗ് സീരീസ് പാർട്ട് 2 നമ്മളെ ചാനലിൽ വഴിയെ വരുന്നതായിരിക്കും. അത് ലഭിക്കാൻ വേണ്ടി നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി നമ്മളെ ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.